ഹായ്, ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് തവ ചിക്കൻ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കനെ ഞാനിവിടെ 4 വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ചിക്കനിലെല്ലാം ഞാൻ ഇതുപോലെ വരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് വേണ്ട മസാലകൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഇതൊരു സവാള ചെറുതായി ചോപ്പ് ചെയ്തതാണ്. ഇതൊരു തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. നമുക്ക് 1 കപ്പ് തൈര് വേണം. പിന്നെ ഉപ്പ് പാകത്തിന്. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, 1 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, പിന്നെ 1 ലെമൺ ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രീൻ ചില്ലി, കുറച്ച് ഇഞ്ചി ഞാൻ ഇതുപോലെ ജൂലിയൻ ആക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില. പിന്നെ ഇതിലേക്ക് വേണ്ട മസാല: മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ജീരകം 1/2 ടീസ്പൂൺ, ഗരം മസാല 3/4 ടീസ്പൂൺ. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ആദ്യം നമുക്ക് ചിക്കന് കുറച്ച് ഉപ്പ് ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഈ ഉപ്പ് ഇതിനകത്തെല്ലാം നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ ഉപ്പ് എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതിന് 2 ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ ഇതിനെ നമുക്ക് ഇതുപോലൊന്ന് ഓവനിൽ വെച്ചിട്ടൊന്ന് ഗ്രിൽ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ പാൻ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ പാൻ ഫ്രൈ ചെയ്താണ് കാണിക്കാൻ പോകുന്നത്. ഞാനിവിടെ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാന് ചൂടാക്കാൻ വേണ്ടി വെച്ചിരുന്നു. അതിപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ അരമണിക്കൂറായിട്ടുണ്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. നമുക്കിനി ഇതിനെ ഈ എണ്ണയിലിട്ടൊന്ന് ഗ്രിൽ ചെയ്തെടുക്കാം. ഒരു ഭാഗം ജസ്റ്റ് ഒരു ഗ്രില്ലിൻ്റെ കളർ വന്നാൽ നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഭാഗം ഗ്രില്ലായിട്ടുണ്ടാവും. നമുക്കിതിനെ ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം നല്ലൊരു കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതൊരു ഗോൾഡൻ ഷെയ്ഡൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറം കൂടെ ഒന്ന് ഈ കളറായി വരണം.
നമുക്കപ്പുറം ഒരു 5 മിനിറ്റ് ഒന്ന് വയ്ക്കാം. ഇപ്പോൾ ഇത് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്നും മാറ്റാം. ഇനി നമുക്ക് ഇതേ ഈ സെയിം ഓയിലിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചച്ചുവയൊക്കെ മാറട്ടെ. തീ അല്പം കൂട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള ഓണിയൻ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമുക്ക് തീ ഒന്ന് കുറച്ചിട്ട് അതിലേക്ക് ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലേൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറട്ടെ. ഇത് മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലേൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്. ഞാൻ ഇത്തിരി ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി പാത്രം അടച്ച് നമുക്ക് ചിക്കനെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇതിനെ കുക്ക് ചെയ്യാൻ. ഏകദേശം ഒരു 15 മിനിറ്റ് മതിയാവും.
അത് കഴിഞ്ഞിട്ട് നമുക്ക് പാത്രം ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പം 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി പാത്രം ഒന്ന് തുറന്ന് ഇതിനെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇതിനെ ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ മുകളിൽ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ചെറുനാരങ്ങ, ഇഞ്ചി, ഞാനിത് ഇത്തിരി മാറ്റി വയ്ക്കുന്നുണ്ട്. ലാസ്റ്റ് ഇതിൻ്റെ മുകളിൽ നിന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മല്ലിയില. ഇനി നമുക്ക് പാത്രം ഒന്ന് അടച്ച് കുറച്ച് സമയം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ നന്നായിട്ടൊന്ന് കുക്കായി വരാം. ചെറിയ തീയിൽ ഒരു 15 മിനിറ്റ് വെച്ചാൽ മതിയാകും. ഇപ്പം ഏകദേശം 15 മിനിറ്റ് ആവാനായിരുന്നു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് ഗ്രില്ലായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് കുബൂസിൻ്റെ കൂടെയും തന്തൂരി റൊട്ടിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം.